ബോഡി എടുക്കാറായോ? ആ, ഏകദേശം ആൾക്കാരൊക്കെ വന്നു. ഇനിയിപ്പോ മഴ തോർന്നാലുടനെ ബോഡി എടുക്കാമെന്ന് തോന്നുന്നു. അയ്യോ, എനിക്കിത് സഹിക്കാൻ വയ്യേ. അയ്യോ, എന്താ നോക്കുന്നേ? എവിടെയാണ് നീ കാശൊക്കെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്? ഏത് കാശ്? നീ കുടുംബശ്രീയിലും തൊഴിലുറപ്പിലൊക്കെ പോയി സമ്പാദിച്ച് കൂടുന്നുണ്ടല്ലോ, ആ കാശ്. അതെടുക്കില്ല മനുഷ്യ, എനിക്ക് ഫീസ് കൊടുക്കാനുള്ള പൈസയാ. മാറി നിൽക്കടി. അത് വെക്കേ. ഇങ്ങ തന്നെ. ആ, അത്രക്ക് മതി. അതവിടെ കൊടുക്കും. മതി. നല്ല സ്ട്രോങ് സാധന. ചെറിയ അടിപിടിയേക്കാളും 2 പാക്കറ്റ് കൊടുത്താ നല്ല പൈസ കിട്ടും. നീ നമ്മുടെ ചങ്കാണ് മുത്തേ, ചങ്ക്. മേ കം ഇൻ സർ? യെസ്, കം ഇൻ. ഉണ്ണി, നല്ല പഠിക്കുന്ന കുട്ടിയാണ്ടാ നിനക്ക് ഞാനൊരു കൺസെഷൻ തന്നത്. ബട്ട് എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. എന്താടി ഇവിടെ? സോ ഐ എം ഹെൽപ്ലെസ്. നാളെ ഫീസ് അടച്ചില്ലെങ്കിൽ മാനേജ്മെന്റ് തീരുമാനങ്ങളിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സർ, യു മേ ഗോ.
ഹാപ്പി ബർത്ത്ഡേ മോളു. ഒരു മിനിറ്റ്. മനസ്സിലാവുന്നുണ്ട്. ഉണ്ണി, ഇന്നെന്റെ പിറന്നാളാ. അറിയാം. ഹാപ്പി ബർത്ത്ഡേ ടു യു. എന്താണ് ഉണ്ണിടോ? പ്രിൻസിപ്പൽ പറയുന്നത് ഞാൻ കേട്ടു. ഉണ്ണിയുടെ ഫീസ് ഞാൻ അടച്ചോട്ടെ? അതൊന്നും വേണ്ട. ഉണ്ണിക്ക് ഞാൻ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നീ നേരത്തെ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെ കിടന്ന് പിടിപ്പിക്കുകയാണല്ലേ? ഇതില്ലാതെ എനിക്ക് പറ്റില്ലടാ. അതിനും മാത്രം ഇതിലെന്താ ഉള്ളത്? നിനക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ ഒന്ന് അടിച്ചു നോക്ക്, ടെൻഷനൊക്കെ മാറും. ഏയ് എനിക്ക് വേണ്ട. അവന് കൊടുക്കടാ, അവന്റെ ടെൻഷനൊക്കെ മാറും. വലിക്കടാ. വേണ്ട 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 വലിക്ക്. എടാ ഒന്നും കൂടെ താടാ. കൊടുക്കടാ. ഹലോ, ആ എത്തിയോ? ആ ഞാൻ ഫൈസലിനെ വിടാം. വേണ്ട, ഞാൻ പോവാ. എല്ലാവർത്തി കോളേജിൽ സപ്ലൈ ചെയ്യുന്നവരെ നീ എങ്ങനെ അറിഞ്ഞോ? നീ അവന്മാരെ കണ്ടോ? അവരത്ര വരില്ലല്ലോ നമ്മള്. മതിയടാ. ഇല്ലടാ, ഇന്നെനിക്ക് വലിക്കണം. എന്റെ പെങ്ങളുടെ പിറന്നാളായിട്ട് എനിക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്തിനാടാ ഞാൻ ഏട്ടനെന്ന് പറഞ്ഞ് നടക്കുന്നേ? അല്ലെങ്കിൽ നീ ഏട്ടനെ വലിയ കാര്യമൊന്നുമില്ല. നിന്റെ പെങ്ങളെ വലിയ വിശിപ്പിടിക്കാൻ ഒരു കീഴ്ജാതിക്കാരെ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ. നീ എന്ത് പറഞ്ഞടാ? ആ, നീ എന്നോടല്ല ഉണ്ണിയോടെ അയക്ക്. ഓഹോ, ഇങ്ങനെയാണല്ലേ കാര്യങ്ങളുടെ കിടപ്പ്. ഒരു കീഴ്ജാതിക്കാരനെ കെട്ടേണ്ട ഗതികേടൊന്നും എന്റെ പെങ്ങൾക്ക് വന്നിട്ടില്ല. അവന് വേണ്ട പണി ഞാൻ കൊടുത്തോളാം. എന്താടാ? ഒന്നുമില്ലടാ. അവൻ എന്താ പറ്റി? ഇട്ടുകടാ. അമ്മ പശിക്കുത് ഏതാവത് കൊടുങ്കമ്മ. ഇത് കുറച്ച് നിവേദിച്ചോറ, ഇത് കഴിച്ചോ. കഴിച്ചേട്ടോ. മിയ, നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് എല്ലാ കാര്യത്തിലും. നിനക്കൊരിക്കലും ചേരുന്ന ഒരാളല്ല ഞാൻ, ജാതിപരമായും സാമ്പത്തികപരമായും ഒന്നും. ഉണ്ണിയെ ഞാൻ സ്നേഹിച്ചത് എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാ. ഏയ് അതൊന്നും ശരിയാ. കനലെരിയും നേരം വന്നൊരു സുന്ദരിയേ നീ, കനവുകളാൽ എൻ നെഞ്ചിലിന്നൊരു കവിത കുറിക്കാമോ? കനലെരിയും നേരം വന്നൊരു സുന്ദരിയേ നീ, കനവുകളാൽ നെഞ്ചിലിന്നൊരു കവിത കുറിക്കാമോ?
വയലേല കുളിരാൽ നിന്നെ വരവേൽക്കാം സഖിയേ. സ്വപ്നം കൊണ്ടൊരു മേട തീർക്കാം കൂടെ കൂട്ടിടാം. കണ്ണോടു കണ്ണോരം നാം കാണുന്ന നേരം അറിയാത്ത രാഗം നെഞ്ചിൽ അനുരാഗമായി. പ്രിയദേവതേ അറിയൂ നീ എൻ പ്രണയം ഈ ജന്മം നാം ഒന്നായി തീരില്ലേ. കനലെരിയും നേരം വന്നൊരു സുന്ദരിയേ നീ. കനവുകളാൽ നെഞ്ചിലിന്നൊരു കവിത കുറിക്കാമോ. വയലേല കുളിരാൽ നിന്നെ വരവേൽക്കാം സഖിയേ. സ്വപ്നം കൊണ്ടൊരു മേട തീർക്കാം കൂടെ കൂട്ടിടാം. ഡീ സൗമ്യ, ഇത്തിരി വെള്ളം ഗ്ലാസ് എടുത്തേ. ഇപ്പൊ വരും. എന്താണ് ഇത്ര താമസം? ഇത്തിരി വെള്ളം ചോദിച്ചിട്ട് എത്ര നേരായി? ഒന്ന് അടങ്ങിറാകോട്ടാ, പിള്ളേരെ വഴക്ക് പറയാതെ. പിള്ളേര് ആ നിങ്ങൾ ഒഴിച്ചടിക്ക്. മോളെ, അയ്യേ മോള് കരയാ? നമ്മുടെ അച്ഛൻ ഇങ്ങനെ ആയത് നമ്മുടെ കുറ്റമൊന്നുമല്ലല്ലോ. വയ്യേട്ടാ, എനിക്കിനി ഇവിടെ സഹിക്കാൻ വയ്യ. നമ്മുടെ അച്ഛൻ എല്ലാം ശരിയാവും മോളെ. ഏട്ടൻ്റെ ഈ കോഴ്സ് ഒന്ന് കഴിയട്ടെ. അതുവരെ മാത്രം മോളൊന്ന് ക്ഷമിക്ക്. എല്ലാ കാര്യവും ഈ ഏട്ടൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ മോന് കിടപ്പുണ്ട്. എന്താ അവന് സംഭവിച്ച ഭാഷ? നിങ്ങളുടെ മകൻ ക്ലാസ്സിലെ നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അവൻ കഞ്ചാവ് മാഫിയക്ക് അടിമയായതെന്ന് ഞങ്ങൾക്കറിയില്ല. കഞ്ചാവ്? റെഡി, ക്യാമ്പസിൽ വിതരണം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. നമ്മളെപ്പോലെ ഉള്ളവരെ പെട്ടെന്ന് സംശയം തോന്നും. അതിനെ പറ്റിയത് രാഘവൻ. രാഘവേട്ടൻ്റെ മകനോട് പഠിക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. ആ അത് ഞാനേറ്റു. പക്ഷെ ഒരു കാര്യം, ഇത് ശരിയറിയാതെ വേണം ചെയ്യാൻ.
ഭായ് ഒരുത്തം തീർക്കണം. ആ രാഘവന്റെ മകൻ അവന്റെ കുടുംബത്തിൽ കയറി കളിച്ചു. നീ അവന്റെ ഫോട്ടോ ഒന്ന് അയച്ചതാ, നാളെ തന്നെ അവന്റെ പണി തീർക്കാം. അവനെ വേദനിപ്പിക്കാതാ. വലിച്ചെറിയടാ. ജീവിക്കാൻ വകയില്ലാത്ത ഇവനൊക്കെ വലിയ വീട്ടിലെ കുട്ടിയെ പ്രേമിക്കാൻ നടക്കും. കനലെറിയുന്നൊരു കഥയറിയുമ്പോൾ കരയരുതേ മാനമേ, ഇനി വരുമൊരു ജന്മം നമ്മൾ ഒന്നായി തീരില്ലേ. കനലെറിയും നേരം വന്നൊരു സുന്ദരിയേ നീ, കനവുകളാൽ നെഞ്ചിലിന്നൊരു കവിത കുറിക്കാമോ? വയലേല കുളിരാൽ നിന്നെ വരവേൽക്കാം.